welcome to Zari's Little World. അപ്പോൾ ഇന്നത്തേതൊരു കുക്കിംഗ് വീഡിയോ ആണ്. പക്ഷെ ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ ഉമ്മയാണ്. ഇന്നത്തെ റെസിപ്പി പുളിഞ്ചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട്. നമുക്ക് പുളിഞ്ചിക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കാം. ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എന്നിവ സാധനങ്ങളൊക്കെ വേണം. ഒരു മൺപാത്രത്തില് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഏകദേശം 2 മിനിറ്റ് വരെ വഴറ്റാം. ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. ഒരു 2 മിനിറ്റോളം ഇങ്ങനെ വഴട്ടാം. ഇപ്പതാ വഴറ്റിയിട്ട് അടിപൊളി ലുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുള്ള പോലെ തോന്നും. ഇത് പുളി കുതിർത്തിട്ട് പിഴിഞ്ഞിട്ടുള്ള വെള്ളമാണ്. ഇതിൽ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറ്റി വരണം. പുളിഞ്ചി വറ്റി വരുമ്പോഴേക്കും ഉലുവ, കടുക്, പെരിഞ്ചീരകം സാധനങ്ങളൊക്കെ ഒരു പാനിൽ ഇട്ടിട്ട് നന്നായി വറുത്ത് കൊടുക്കുക. കിടുകിടുന്നാവുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ തിളച്ചിട്ട് കുറേയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പലർക്കും മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതിനും വറ്റി വരാനുണ്ട്. ഇത് വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പൊടി ഇട്ട് കൊടുക്കുക. ഇതിന് വീണ്ടും 3 മിനിറ്റോളം അടുപ്പിൽ വെച്ച് വറ്റിക്കുക. ഇതിപ്പോൾ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് താളിക്കലാണ്. ഒരു പാത്രം വെച്ച് എണ്ണ ചൂടായാൽ അതിലോട്ട് കടുക് ഇട്ടിട്ട് വറ്റൽമുളക് ഇട്ടിട്ട് കറിവേപ്പിലയും ഇട്ടിട്ട് താളിച്ചെടുക്കാം. എല്ലാം ഇട്ടതിന് ശേഷം ഇത് പുളിഞ്ചിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ പുളിഞ്ചിയുടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പുളിഞ്ചിയുടെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ പുളിഞ്ചിയുടെ റെസിപ്പീനെ കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കുക്കിങ്ങോ പാട്ടിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ